രാമ രാമ പാപിനോ അരസുകൊള്ളിനച്ചിടാതെ ഭരതനങ്ങ് രാജവും അഭിഷേകത്തിന് അങ്ങ് ചെയ്ത രാമ രാമ പാപിനോ താതകൽപ്പന വഹിച്ചു തമ്പിയോടുമായവനെ സീതയോടുമായി തുണിച്ച രാമ രാമ പാപിനോ അച്ഛനോടും അമ്മയോടും ആശീർവാദവും വഹിച്ചു തുച്ഛമായ വക്കലം ധരിച്ച രാമപാഹിമാം മന്ത്രിയാം സുമുദ്രനോടും ആയുധം കരയറിനി യന്ത്രവേഗമായി ധനിച്ച രാമരാമപാഹിമാം വന്നൊരു ഗുഹനൊടങ്ങു നന്ദി പൂർവമായുടൻ സന്നമായി നദി കടന്ന രാമരാമപാഹിമാം പൂർത്തിയായി ഭരദ്വജന്റെ ആശ്രമമകം പുഹിന്ദു പ്രീതിയോട് അനുഗ്രഹിച്ച രാമരാമപാഹിമാം മാമുനീന്ദ്രനായിരുന്ന വാൽമീകിയെയും മുത ശേരുമോടനുഗ്രഹിച്ച രാമരാമപാഹിമാം ചിത്രകൂടമാക്രമിച്ചു പർണശാലയും ചമച്ചു ശുദ്ധ പത്നിയോടുമങ്ങിരുന്ന രാമപാഹിമാം ഭരതവാശിതം ശ്രവിച്ചു പൈതൃകർമ്മ തർപ്പണങ്ങൾ ഭക്തിയായി കഴിച്ചവിടെ രാമരാമപാഹിമാം പാതുകൾ ഭരതനങ്ങ് പൂജ ചെയ്തു കൊള്ളുവാൻ പ്രീതിയായി കൊടുത്തയച്ച രാമരാമപാഹിമാം അത്രതാപസാരശ്രമേ ഗമിച്ചു നിങ്ങൾ മൂവരും രാത്രിയും കളിനകളെ അന്യനാളുഷസ്സതിൽ യാത്രയായ നേരമത്ര പദ്ധതിക്കെതിർത്തൊരു വീരനാം വീരാധനെ വധിച്ച രാമപാഹിമാരസമായ ശരണങ്കാശ്രമവും കടന്ന രാമരാമപാഹിമാം അത്ഭുതാംഗനായിടും അഗസ്ത്യനേയുമജ്ഞസാദിനുഗ്രഹിച്ച രാമരാമപാഹിമാം പഞ്ചസായ കോപമാഗമിച്ചു പിന്നണി മുത പഞ്ചവടി തന്നിലങ്ങിരുന്ന രാമപാഹിമാം ശൂർപ്പണക തന്നുടങ്ങിയ കർണനാസികാകുജം ശൂന്യലക്ഷ്മണാഗജാമുകുന്ദ രാമപാഹിമാം വന്നൊരു കരാതിയെ വലിച്ചു മുക്തിയേകിയ വാരിജ വിലോചന മുകുന്ദ രാമപാഹിമാം വന്നിമണ്ഡലത്തിലങ്ങു സീതയോ മറഞ്ഞു പിന്നെ മായയായ സീത തന്മനോഭിരാമപാഹിമാം മാരീചന്റെ മായയാൽ മതിച്ചു വന്ന മാനിനെ മാനമായി പിടിപ്പതിന്നു പോയ രാമപാഹിമാം ആശ വിട്ടൊരു ശരം തൊടുത്തയച്ച സത്വരം ഊഷിയാക്കി മാനിനെ ഹരിച്ച രാമപാഹിമാം ലക്ഷ്മണൻ വരുന്നതെന്നു കണ്ടു കാര്യമൊക്കെയും തൽക്ഷണം ഗ്രഹിച്ചുകൊണ്ട് രാമരാമപാഹിമാം പരുഷമൊക്കെയും പറഞ്ഞു തമ്പിയോടങ്ങീർഷയ പരിതപിച്ചങ്ങാഗമിച്ച രാമരാമപാഹിമാം പത്നിയെ കാണാനിട്ടങ്ങു പിന്തിരിഞ്ഞു നോക്കിയതും പലവുരു പറഞ്ഞു കേട രാമരാമപാഹിമാം കപട നാടകങ്ങളൊന്നും ഒത്തതില്ല ലക്ഷ്മണൻ കൂടവേ നടന്നുഴന്ന രാമരാമപാഹിമാം പക്ഷിയാം ചടായോടും പത്നി തൻ വൃത്താന്തവും ശിക്ഷയോടു കേട്ടതിന് രാമരാമപാഹിമാം